എല്ലാവർക്കും നമസ്കാരം. സിന്ധുവാണ്. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാ അമ്മമാർക്കും വേണ്ടിയിട്ടുള്ള, അതുപോലെ എല്ലാ പാരന്റ്സിന് വേണ്ടിയിട്ടുള്ള, അമ്മമാർക്ക് വേണ്ടി മാത്രമല്ല പാരന്റ്സിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പൊ ഇതിന്റെ അകത്ത് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാല്, നമ്മുടെയൊക്കെ എല്ലാവരുടെയും വീടുകളിൽ കുട്ടികളുണ്ട്. അപ്പൊ കുട്ടികൾ പലതരത്തിലാണ്. ചില കുട്ടികൾക്ക് പെട്ടെന്ന് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പൊ ആ ദേഷ്യത്തിനുള്ള കാരണം എന്താണെന്നുള്ളതും, അതുപോലെ ആ ദേഷ്യം കുറയ്ക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടുമാണ് ഇന്നിപ്പോ ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തീരെ ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ, അതായത് അധികം ഒന്നും പറഞ്ഞ് തുടങ്ങിയിട്ടില്ലാത്ത കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും. അതിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കുറവാണെന്നുള്ളതാണ്. അതായത് അവരെന്താണോ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, അവർക്ക് അത് സാധിക്കുന്നില്ല. അപ്പൊ ചിലപ്പോൾ ആംഗ്യ ഭാഷകളൊക്കെ കാണിച്ചിട്ടായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തൊട്ടൊക്കെ കാണിച്ചിട്ടായിരിക്കും അവർ നമ്മളോട് അത് പറയുക. അഥവാ അങ്ങനെയും അവർക്ക് പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരുടെ കൂടെ പോവുക. അവരെന്താണോ നമ്മളെ കാണിച്ചു തരാൻ വേണ്ടി ശ്രമിക്കുന്നത് അത് കാണുക. അവരുടെ ചെറിയ ചെറിയ കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജ് യൂസ് ചെയ്തുകൊണ്ട് നമ്മളത് മനസ്സിലാക്കുക. നമ്മുടെ കുട്ടി ഇതാണ് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഒരു പരിധി വരെ ആ കുട്ടിയുടെ ദേഷ്യം കുറച്ചൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, കുട്ടികൾക്കൊരു തോന്നലുണ്ട്. അവരെന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ അവരെ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ അവർക്ക് ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവർക്കൊരു ഫീൽ ഉണ്ടാക്കി കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതായത് അവരെന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മളുടെ ഒരു ശ്രദ്ധ അവരിൽ ഉണ്ട് എന്നവർക്ക് തോന്നത്തക്ക രീതിയിൽ വേണം നമ്മൾ പെരുമാറാം. അവരെവിടെ പോയാലും നമ്മുടെ ഒരു കണ്ണ് വേണം. അതുപോലെ അവരെന്ത് ചെയ്താലും നമ്മുടെ ഒരു കണ്ണ് വേണം. അപ്പൊ കുട്ടിക്ക് സ്വയം തോന്നും എന്റെ മേളിലൊരു ശ്രദ്ധയുണ്ട്. അപ്പൊ ചില കാര്യങ്ങൾ ചില കുട്ടികൾ ഒരു പ്രാവശ്യം നമ്മുടെ അടുത്ത് വന്ന് പറയും നമ്മൾ ശ്രദ്ധിക്കില്ല, രണ്ടാമത് പറയും നമ്മൾ ശ്രദ്ധിക്കില്ല, മൂന്നാമത് പറയും ശ്രദ്ധിക്കില്ല, പിന്നെ കുട്ടി വാശി പിടിക്കാൻ തുടങ്ങും. അങ്ങനെ ഒരു സാഹചര്യം നമ്മളായിട്ട് ഉണ്ടാക്കാതിരിക്കുക. കുട്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നു എന്ന് പറയുന്നത് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമല്ലായിരിക്കാം. പക്ഷെ അവർക്ക് തോന്നണം നമ്മുടെ ഒരു ശ്രദ്ധ അവരുടെ മേളിൽ ഉണ്ട് എന്നുള്ളത് തോന്നുമ്പോൾ അവരുടെ വാശി കുറച്ചൊക്കെ ഒന്ന് കുറയും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് കുറെയൊക്കെ ഒരു ജനറിക് പ്രിൻസിപ്പിൾ ആണ്. ഇപ്പൊ പാരന്റ്സിന് ദേഷ്യമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കുട്ടികൾ ദേഷ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അതായത് കുട്ടികളുടെ മുമ്പിൽ വെച്ച് പാരന്റ്സ് തമ്മിൽ ആർഗ്യൂ ചെയ്യാതിരിക്കുക, സഭ്യമല്ലാത്ത ഭാഷകൾ സംസാരിക്കാതിരിക്കുക, അതുപോലെ കുട്ടി ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ പാരന്റ്സ് പെരുമാറാതിരിക്കുക. അപ്പൊ കുട്ടിക്ക് ദേഷ്യം വരും. അതുപോലെ കുട്ടിയുടെ മുമ്പിൽ വെച്ച് നമ്മൾ പാരന്റ്സ് അധികം ദേഷ്യത്തിൽ ഇടപഴകാതിരിക്കുക, സംസാരിക്കാതിരിക്കുക. അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ വരുമ്പോൾ കുട്ടികളുടെ ദേഷ്യം കുറച്ചൊക്കെ കുറയും. നമ്മള് ചില സന്ദർഭങ്ങളിൽ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ പാരന്റ്സിന് അവരുടെ ദേഷ്യം സ്വയം നിയന്ത്രിക്കാൻ കഴിയാറില്ല. അവർ ഭയങ്കരമായിട്ട് ബ്ലാസ്റ്റ് ആവും. ചില സമയത്ത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. അത് കുട്ടി കാണുകയാണ്. അങ്ങനെ വരുമ്പോൾ കുട്ടിക്കും ദേഷ്യം വരും. അതുപോലെ നമ്മളെ എത്ര ഫോഴ്സ്ഫുള്ളി ആണോ കുട്ടികളോട് ദേഷ്യപ്പെടുന്നത്, അതിന്റെ ഇരട്ടിയായിട്ട് അവർ നമ്മളോട് ചിലപ്പോൾ ദേഷ്യം പലതരത്തിൽ പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. പറയണമെന്നില്ല, ചില സമയത്ത് അവർ ആ രീതിയിൽ പ്രകടിപ്പിക്കും. മണ്ണിൽ കിടന്ന് ഉരുളുക, അതുപോലെ കിട്ടിയ സാധനങ്ങളൊക്കെ വലിച്ചെറിയുക, ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ നമ്മൾ അവരോട് വളരെ കാമായിട്ട് വേണം നമ്മൾ ഇടപഴകാൻ. അവരെ നമ്മുടെ ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ദേഷ്യം നിയന്ത്രിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് അഡോളസെൻസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് കുട്ടികൾക്ക് മെച്യൂരിറ്റി ആയി കഴിഞ്ഞതിന് ശേഷമുള്ള കുട്ടികളുടെ ഒരു പ്രായം എന്ന് പറയുന്നത് അഡോളസെൻസ്. അതിൽ കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞ സൈക്കോളജി പോലും പറയുന്നത് സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെയുള്ള ഒരു പ്രായമാണ് ഈ പറയുന്ന ഒരു പ്യൂബർട്ടി കഴിഞ്ഞിട്ടുള്ള ഒരു പ്രായം എന്ന് പറയുന്നത്. ആ സമയത്ത് കുട്ടികളോട് നമ്മൾ ഒരുപാട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക, അതൊക്കെ അവരിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കും. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ആ പ്രായത്തിൽ എന്ന് വെച്ചാൽ അവരുടെ ഇമോഷൻസ് ആരോടും പ്രകടിപ്പിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഈ ഒരു പ്രായത്തിൽ അവരുടെ ബയോളജിക്കലായിട്ടുള്ള, ഫിസിക്കലായിട്ടുള്ള, ശാരീരികവും മാനസികവും ബുദ്ധിപരമായിട്ടുള്ള അവരുടെ സുഹൃത്ത് വലയങ്ങൾ ഇതൊക്കെ മാറുകയാണ്. ആ സമയത്ത് അവരിൽ ഉണ്ടാകുന്ന ചേഞ്ച് എന്ന് പറയുന്നത്
പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു ചേഞ്ച് ആയിരിക്കും. ആ സമയത്ത് നമുക്ക് പാരന്റ്സിന് കുട്ടികളോട് ഒരു പരിധി വരെ ഒരു സൗഹൃദ ബന്ധം ഉണ്ടാക്കുന്നത് നല്ലതാണ്. കാരണം അവരിൽ ആ ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവും നമ്മളോട് അവരുടേതായിട്ടുള്ള ഇമോഷൻസ് നമ്മളോട് പറയുക എന്നുള്ളത്. അങ്ങനെ ഒരുപാട് ഫാമിലികൾ ഞാൻ കണ്ടിട്ടുണ്ട്. കുട്ടികൾ അവരുടേതായിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും അവർ പാരന്റ്സും ഒക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഒരു ഫാമിലി, അങ്ങനെയുള്ള ഒരു ഫാമിലികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളൊന്നും അത്രയധികം ഒരു അഡ്വാൻസ്ഡ് ആയിരുന്നില്ല ആ ഒരു പ്രായത്തിൽ, അല്ലെങ്കിൽ നമ്മൾ വളരുന്ന സാഹചര്യങ്ങളൊന്നും അങ്ങനെ ആയിരുന്നില്ല. പക്ഷെ ഇങ്ങനെയുള്ള ഒരു പ്രായത്തിൽ അഡോളസെൻസിൽ കുട്ടികളുടെ ഇമോഷൻസ് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധ്യതകൾ നമ്മൾ വീട്ടിൽ ഒരുക്കി കൊടുക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലെങ്കിൽ അവരുടെ ദേഷ്യം കൂടും, അത് പിന്നീട് വളരെ മോശമായ രീതിയിലേക്കൊക്കെ നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത്, അഡോളസെൻസിൽ ആയ ഒരു കുട്ടിയെ ഒരുപാട് നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ടുള്ള, അതായത് വളരെ റിജിഡ് ആയിട്ടുള്ള സദാചാര ബോധം പഠിപ്പിക്കുന്നത് കുട്ടികളിൽ ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേഷൻസ് ഉണ്ടാക്കും. അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ ഞങ്ങളൊക്കെ ഈ അഡോളസെൻസിന്റെ ഒരു പ്രായത്തിൽ എന്ന് പറയുമ്പോൾ പഠിക്കാനൊക്കെ പോകുന്ന സമയത്ത് ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള ഒരു ആൺകുട്ടിയായിട്ട് സംസാരിച്ച, അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയായിട്ട് ഏതെങ്കിലും ഒരു തരത്തിൽ സൗഹൃദം ഉണ്ടായി കഴിഞ്ഞാൽ ഒക്കെ ഭയങ്കരമായിട്ടുള്ള സദാചാര ചിന്തകളാണ് നാട്ടിലുണ്ടാവുക. ഇപ്പൊ അതിനൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ട് ഇപ്പൊ നമ്മളിപ്പോ ഒരു 4 മണി ഇന്നും ഞാൻ ഓർക്കുന്നുണ്ട്, 4 മണിക്കുള്ള ഒരു സെന്റ് മേരീസ് എന്ന് പറഞ്ഞിട്ടൊരു ബസ് ഉണ്ട്. ആ ബസ്സിൽ നമ്മൾ സ്കൂളിൽ നിന്ന് കോളേജിൽ നിന്ന് തിരിച്ചു വന്നില്ല, അത് 5 മിനിറ്റോ അരമണിക്കൂറോ, അത് 5 മണി 4 മണി എന്നുള്ളത് 5 മണി ആയി കഴിഞ്ഞാൽ അത് പിന്നെ അത് ഒരു നാട്ടിൽ മാത്രമല്ല, നാട്ടിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം സദാചാര വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണത്. ഇവള് ഈ 4 മണി മുതൽ 5 മണി വരെ എങ്ങോട്ട് പോയി. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ആവശ്യമുള്ള ബുക്കുകൾ കിട്ടാനുള്ള സാഹചര്യങ്ങളൊക്കെ വളരെ കുറവാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ വായിക്കാനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ്. പ്രത്യേകിച്ച് എന്നെ പോലെയൊക്കെയുള്ള ആളുകളെന്ന് വെച്ചാൽ എനിക്ക് വായന ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടരായിരുന്നു, വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടത്തിലായിരുന്നു. അപ്പോൾ ചിലപ്പോൾ നമുക്ക് കിട്ടാത്ത ബുക്കുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ലൈബ്രറിയിൽ ഇരുന്ന് വായിക്കും. ലൈബ്രറികളാണ് അന്ന് ഏറ്റവും നമുക്ക് വായിക്കാനൊക്കെ കിട്ടാനുള്ള ഒരു സോഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ചിലപ്പോൾ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ലൈബ്രറിയിൽ ഇരുന്ന് വായിക്കും, അത് എഴുതിയെടുക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രക്രിയകൾ നമ്മൾ ചിലപ്പോൾ 4 മണി എന്നുള്ള 5 മണിയൊക്കെ ആവും താമസിച്ചു വരുമ്പോൾ. പക്ഷെ അന്നത്തെ കാലഘട്ടത്തില് വളരെ സദാചാരപരമായിട്ട് വളരെ താഴ്ത്തി കെട്ടിയ ഒരു രീതിയിലാണ് അന്നൊക്കെ സമൂഹം നമ്മളോട് പെരുമാറുക. അന്ന് ഈ കുട്ടി എന്ത് ചെയ്യുന്നു, ഈ കുട്ടിയുടെ ജീവിത രീതി എന്താണ്, അത് അങ്ങനെയൊന്നും ചിന്തിക്കാനുള്ള ഒരു പക്വതയൊന്നും അന്നത്തെ സമൂഹത്തിനില്ല. അവരങ്ങനെയുള്ള കുട്ടികളെയൊക്കെ വളരെ സദാചാര വിരുദ്ധമായിട്ടുള്ളൊരു കുട്ടിയായിട്ടാണ് അന്ന് കണക്കാക്കുക. അന്നൊക്കെ ആ ഒരു സ്റ്റേജിലൊക്കെ കടന്നു പോവുക എന്ന് പറയുന്നത് സാധാരണ ഒരു വ്യക്തിയെ, ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രമകരമായിട്ട് വളരെ ദുഃഖമുള്ള ഒരു കാര്യമാണ്. പക്ഷെ അന്നത്തെ കുട്ടികളല്ല ഇന്ന്. പക്ഷെ ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ ആളുകൾ ഒരുപാട് മാറി, ആളുകൾക്ക് ചിന്തകൾ മാറി, അവർക്കറിയാം അവരുടെ കുട്ടികൾ എന്താണെന്നുള്ളത്. അപ്പൊ നമ്മളുടെ കുട്ടികളിൽ ഒരുപാട് സദാചാര ബോധം, അതുപോലെ നമ്മൾ ഒരുപാടായിട്ടുള്ള റിജിഡ് ആയിട്ടുള്ള ഇങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ കുട്ടികളിൽ അടിച്ചേൽപ്പിക്കുന്നത് അവരിൽ ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കും. അന്നത്തെ കാലത്തൊക്കെ അതൊക്കെ സഹിച്ച് അതൊക്കെ തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയതുപോലെയൊന്നും ഇന്നത്തെ കുട്ടികൾ പോകില്ല. കാരണം ഇന്നത്തെ കാലഘട്ടം മാറി, ഇന്നത്തെ ആളുകൾ മാറി, ജീവിത രീതികൾ മാറി. അപ്പൊ നമ്മൾ നമ്മുടെ കുട്ടികളെ മനസ്സിലാക്കാം. അത് പറയാനുള്ള കാരണം എന്താന്ന് വെച്ചാല്, കുട്ടികളോട് എപ്പോഴും നമ്മൾ സൗമ്യമായിട്ട് സംസാരിക്കുക. അവരിപ്പോ ഒരു തെറ്റ് ചെയ്തതാണെങ്കിൽ പോലും, സമൂഹം ആ തെറ്റാണെന്ന് പറഞ്ഞാൽ പോലും, നമ്മൾ പാരന്റ്സ് കുട്ടികളോട് വളരെ സൗമ്യമായിട്ട് ആ കാര്യത്തെക്കുറിച്ച് പഠിക്കുക, അറിയുക, അവരെ മനസ്സിലാക്കിപ്പിക്കുക. പിന്നെ അവരെന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്താൽ അതിനെപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ടുള്ള റീഇൻഫോഴ്സ്മെന്റ് കൊടുക്കുക. അവരിലൊരു ബോധം ഉണ്ടാക്കുക. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും പറഞ്ഞാലും, അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും പ്രശ്നത്തിൽ അവരുടെ പാരന്റ്സ് അവരുടെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസം അവരിൽ ഉണ്ടാക്കേണ്ടത് പാരന്റ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ദേഷ്യം ഫ്രസ്ട്രേഷനായിട്ട് മാറും. ഈ ഫ്രസ്ട്രേഷൻ പലതരത്തിലുള്ള നെഗറ്റീവ് ആസ്പെക്റ്റിലേക്ക് മാറും. നമ്മുടെ കുട്ടികൾ നമ്മുടെ കൈകളിൽ നിന്ന്, പരിധിയിൽ നിന്ന് വിട്ടുപോകും. പിന്നീട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കുട്ടികളെ മനസ്സിലാക്കുക, അവരോട് വളരെ കാമായിട്ട് സംസാരിക്കുക, അവരോട് ഇടപഴകേണ്ട രീതികളിലുള്ള മാറ്റങ്ങൾ നമ്മൾ വരുത്തുക. അവരിൽ നമ്മളിൽ
അവരിലുണ്ടാകുന്ന ഒരു വിശ്വാസം എന്ന് പറയുന്നത് അവരുടെ പാരന്റ്സ് അവരുടെ എല്ലാ പ്രശ്നത്തിലും കൂടെ ഉണ്ട് എന്നുള്ള ഉണ്ടായിരിക്കുക അത് ആവശ്യമാണ്. അങ്ങനെയൊക്കെ പെരുമാറിയാൽ ഈ പറയുന്ന കുട്ടികളിൽ ഉണ്ടാകുന്ന ദേഷ്യം ഒരു പരിധിവരെയൊക്കെ നമുക്ക് വളരെ നന്നായിട്ട് നിയന്ത്രിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.